ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് കരുതുന്നു. ഇന്നത്തെ നമ്മുടെ റെസിപ്പി കിടിലൻ ടേസ്റ്റോട് കൂടിയ ഒരു ഈവനിങ് സ്നാക്കാണ് സ്പൈസി മസാല എഗ് ബജി. എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. നമ്മുടെ സ്പൈസി മസാല എഗ് ബജി തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി ആദ്യം നമുക്കൊരു മസാല തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി നമുക്ക് ചൂടായ പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിലുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്താലും മതി. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് നൈസായിട്ട് കട്ട് ചെയ്തിട്ടുള്ള 2 സവാള ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില നൈസായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില തന്നെ ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമില്ല. മല്ലിയില കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സ്പൈസി മസാല എഗ് ബജി നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടും അതുപോലെ തന്നെ റമദാൻ മാസത്തിൽ ഇഫ്താർ ടൈമിലേക്കുള്ള സ്നാക്കായിട്ടും സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റുള്ള എഗ് ബജിയാണ്. സാധാരണ എഗ് ബജി പോലെയല്ല, അതിനേക്കാൾ നല്ല ടേസ്റ്റാണ്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസേ നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്നുള്ളൂവെങ്കിലും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സവാള നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ അളവിലുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കാം. അടുത്തതായി നമുക്കിതിലേക്ക് പൗഡറുകൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ അളവിലുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ അളവിലുള്ള ചിക്കൻ മസാല പൗഡർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ മസാല പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ സ്പൈസി മസാല എഗ് ബജിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. 1/4 ടീസ്പൂൺ അളവിലുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പൗഡറുകളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ച് ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. അടുത്തതായി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എഗ് യോക്കാണ്. നമ്മളിവിടെ 8 എഗ്ഗാണ് ബോയിൽ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിലുള്ള യോക്കാണ് നമ്മൾ ഈ മസാലയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എഗ് യോക്ക് കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ സ്പൈസി മസാല എഗ് ബജിയിലേക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അടുത്തതായി നമുക്ക് എഗ് ബജി ഉണ്ടാക്കാനുള്ള ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി നമ്മളിവിടെ 8 ടേബിൾ സ്പൂൺ അളവിലുള്ള മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ മൈദയിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം ഒന്നിച്ച് ആഡ് ചെയ്ത് കൊടുക്കരുത്, കുറേശ്ശെയായിട്ട് ആഡ് ചെയ്ത് കൊടുത്ത് ഒരു വിസ്കോ അതല്ലെങ്കിൽ ഫോർക്കോ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം 1/4 ഗ്ലാസോളം വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ബാറ്ററിൻ്റെ ഒരു കൺസിസ്റ്റൻസി. നല്ല തിക്ക് കൺസിസ്റ്റൻസിയാണ് നമുക്ക് ആവശ്യം. ഇപ്പം നമ്മുടെ ബാറ്ററും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ എഗ് വൈറ്റും അതുപോലെ തന്നെ സ്പൈസി മസാലയും ഇവിടെ റെഡിയാണ്. ഇനി നമ്മുടെ ഓരോ എഗ് വൈറ്റിലും ഈ സ്പൈസി മസാല ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ഒന്ന് ഫില്ല് ചെയ്തെടുത്തു. ഇതുപോലെ നമുക്ക് എല്ലാ എഗ് വൈറ്റും ഫില്ല് ചെയ്യാം. എല്ലാ എഗ് വൈറ്റും നമ്മൾ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ സ്പൈസി മസാല എഗ് ബജി ഫ്രൈ ചെയ്യാനിടാ ഓയിൽ ഇവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ബാറ്ററിൽ നന്നായിട്ട് ഡിപ്പ് ചെയ്തെടുത്തിട്ട് വേണം ഓരോ ബജിയും ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാൻ. രണ്ട് മിനിറ്റ് കഴിയുന്ന സമയത്ത് ഈ എഗ് ബജി എല്ലാം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം 4 മിനിറ്റ് സമയമായിട്ടുണ്ട്. നമ്മുടെ സ്പൈസി മസാല എഗ് ബജി ഇവിടെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിലിൽ നിന്ന് മാറ്റി ബാക്കിയുള്ളത് കൂടി ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ സ്പൈസി മസാല എഗ്ഗ് ബജ്ജി ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ട്രൈ ചെയ്തു നോക്കണം. എൻ്റെ വീഡിയോകളും റെസിപ്പികളും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനുകൾ നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാ വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.